ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നീതുസ് ഗാർഡനിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു നേഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന ഒരു ഡെൻഡ്രോബിയം ഓർക്കിഡ് നമ്മൾ എങ്ങനെ റിപ്പോർട്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേഴ്സറിയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇതുപോലത്തെ ചട്ടികളിലായിരിക്കും നമുക്ക് ഓർക്കിഡ്സ് കിട്ടുന്നത്. അപ്പോൾ അത് നമ്മൾ എങ്ങനെ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതുപോലെ കിട്ടുന്ന ചട്ടിയിൽ നിന്നും പതുക്കെ ഇതിങ്ങനെ എടുത്ത് മാറ്റുക. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു തൊണ്ടിലാണ് അവരിത് ഈ ഓർക്കിഡ് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ തൊണ്ടിൽ നല്ല ഈർപ്പം, വെള്ളം നല്ലപോലെ ഇതായി നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിനി റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ തൊണ്ട് മാക്സിമം നമ്മൾ അടർത്തി മാറ്റാൻ ശ്രമിക്കുക. ഇതുപോലെ മാക്സിമം നമ്മൾ അടർത്തി മാറ്റാൻ പറ്റുന്ന ഭാഗങ്ങൾ ഫുള്ളും നമ്മൾ അടർത്തി, കാരണം തൊണ്ടിലാണെങ്കിൽ നിറയെ വെള്ളം ഇങ്ങനെ നിൽക്കും. കാണുമ്പം തന്നെ അറിയാൻ കണ്ടല്ലോ, ഇതുപോലെ വെള്ളം നിന്ന് കഴിഞ്ഞാൽ വേര് കേടായി വരും. അതുകൊണ്ട് നമ്മൾ പതുക്കെ വേര് പൊട്ടാതെ നമ്മൾ അടർത്തി മാറ്റാനായിട്ട് നോക്കുക. ഒന്ന് പതുക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് തൊണ്ട നല്ലവണ്ണം ഇളകി കിട്ടുന്നതായിരിക്കും. ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് പറ്റുന്ന അത്രയും റിമൂവ് ചെയ്ത് മാറ്റാം. ഇതുപോലെ നമ്മൾ എല്ലാം അടർത്തി മാറ്റിയതിന് ശേഷം ഇത് നടാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി എടുക്കുക. അതിപ്പോൾ നമ്മൾ മൺചട്ടിയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ചട്ടിയോ എടുക്കാം. ഇപ്പം ഞാൻ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. എപ്പോഴും നമ്മൾ ഓർക്കിഡ് ഇതുപോലെ ഒരുപാട് ഹോൾസ് ഉള്ള ചട്ടി വേണം നമ്മൾ ചൂസ് ചെയ്യാൻ വേണ്ടി. അതിൽ ആദ്യം നമ്മൾ കുറച്ച് അതിന് വേണ്ടിയിട്ട് എടുക്കുന്ന മീഡിയം എന്ന് പറയുന്നത് ഓട്ടിൻ കഷ്ണങ്ങൾ, പിന്നെ ഇത് കരിക്കട്ട, പിന്നെ തൊണ്ടിൻ്റെ കഷ്ണങ്ങൾ. തൊണ്ടിൻ്റെ കഷ്ണം ഇത് കട്ട് ചെയ്ത ശേഷം നല്ലപോലെ വെള്ളത്തിൽ തിളപ്പിച്ച് എടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് വേണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ കരിക്കട്ട ആയിരുന്നാലും വെള്ളത്തിൽ കഴുകി ഉണക്കി എടുക്കണം. അതുപോലെ തന്നെയാണ് ഈ ഓട്ടും കഷ്ണം, നമ്മൾ വെള്ളത്തിൽ കഴുകി ഉണക്കി വേണം ഇതിന് വേണ്ടി ഉപയോഗിക്കേണ്ടത്. ആദ്യം നമ്മൾ ഒരു രണ്ട് മൂന്ന് ഓട്ടും കഷ്ണം ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കരിക്കട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മളുടെ ചെടി ഇതിലേക്ക് വയ്ക്കുക. വച്ച ശേഷം സൈഡിൽ ചെടി നല്ലവണ്ണം ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഓട്ടും കഷ്ണം ഇങ്ങനെ വെച്ച് കൊടുക്കുക. മീഡിയം കുത്തി നിറച്ച് വയ്ക്കാതെ സൈഡൊന്ന്, ചെടിയൊന്ന് നല്ല ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് വയ്ക്കുക. എന്നിട്ട് വീണ്ടും കുറച്ച് കരിക്കട്ട കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പുറത്ത് ഒരു രണ്ട് മൂന്ന് തൊണ്ടും കഷ്ണം വെച്ച് കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ തൊണ്ടും കഷ്ണത്തിൽ നിറയെ വെള്ളം പിടിച്ച് നിൽക്കും. അപ്പോൾ വെള്ളം പിടിച്ച് നിന്നാൽ നമ്മുടെ ചെടിയുടെ വേരിന് അത് വേരഴുകാനൊക്കെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ തൊണ്ടും കഷ്ണം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കൂടുതൽ നിന്നാൽ നമുക്ക് ആ തൊണ്ടും കഷ്ണം എടുത്ത് മാറ്റാം. അതുകൊണ്ടാണ് ഉള്ളിലേക്ക് ഞാൻ തൊണ്ടും കഷ്ണം അധികം ഇടാത്തത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത ശേഷം ഇത് ഇങ്ങനെയാണ് നമ്മൾ, ഞാനിപ്പോൾ ഓർക്കിഡ് പ്ലാന്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ചെടിയുടെ ഈ മേൽഭാഗം, ഈ കാണുന്ന ഈ മേൽഭാഗം ഉള്ളിലേക്ക് ഒരുപാട് താഴ്ന്നിറങ്ങാതെ പുറത്ത് കാണാൻ ഭാഗത്ത് വേണം എപ്പോഴും നമ്മൾ പ്ലാന്റ് ചെയ്യേണ്ടത്. കാരണം ഈ സൈഡിൽ നിന്നാണ് ഇതിൻ്റെ ഓരോ ഷൂട്ട്സും വരിക. അപ്പോൾ അത് ഉള്ളിലേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ അത് പുതിയ ഒരു തൈ വരാനായിട്ട് അതിന് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ അത് എപ്പോഴും മേലെ നിൽക്കുന്ന രീതിക്ക് വേണം നമ്മളെപ്പോഴും ഇതുപോലെ മേലെ നിൽക്കുന്ന രീതിക്ക് വേണം നമ്മളെപ്പോഴും ഓർക്കിഡ് നടേണ്ടത്. പിന്നെ ഈ നടുമ്പോൾ ഈ മീഡിയം നമ്മൾ ചട്ടിയിൽ കുത്തി നിറച്ച് വയ്ക്കരുത്. എപ്പോഴും നമുക്ക് ആ ഒരു പ്ലാന്റ് നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാത്ത രീതിയിൽ നല്ല ഫിറ്റായിട്ടിരിക്കണം. അത്രയും മാത്രം നോക്കിയാൽ മതി. അല്ലാതെ ഈ കുത്തി നിറച്ച് വെച്ച് അതിന് എയറൊന്നും കയറാത്ത രീതിയിൽ ആക്കരുത്.
അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നേഴ്സ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നേഴ്സറിൽ നിന്ന് നമ്മൾ മേടിച്ചുകൊണ്ട് വന്നാൽ ഉടനെ തന്നെ നമ്മളത് റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരാഴ്ച നമ്മളുടെ ക്ലൈമറ്റുമായിട്ട് യോജിച്ച് വരണം, അതായത് നമ്മളുടെ വെള്ളവും എല്ലാം ആയിട്ട് ആ ചെടി നല്ലപോലെ യോജിച്ച് വന്നതിന് ശേഷം, ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മളത് റിപ്പോർട്ട് ചെയ്താൽ മതിയാവും. പെട്ടെന്ന് നമ്മൾ അതിനെ മാറ്റി വേറൊരു ഇതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മളുടെ വെള്ളവുമായിട്ട് പെട്ടെന്ന് ചേർന്നില്ല എന്നുണ്ടെങ്കിൽ ചെടിക്ക് പ്രശ്നം വരും. അതുകൊണ്ട് നമ്മൾ അപ്പം തന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ചെയ്താൽ മതിയാവും, അപ്പം തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.